ചുമയും പനിയും ഒക്കെ ബാധിച്ച ആശുപത്രിയിലത്തെ കുഞ്ഞുങ്ങൾ മരുന്ന് കഴിച്ചതിന് പിന്നാലെ വൃക്ക തകരാറിലായി മരിച്ചതിന് പിന്നിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. മധ്യപ്രദേശിൽ നിന്ന് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ തന്നെ ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഒക്ടോബർ ആദ്യത്തോടെയാണ് കുട്ടികളുടെ മരണസംഖ്യ വർദ്ധിക്കുന്നതും കാരണം സംബന്ധിച്ച് അന്വേഷണം ഊർജിതമാകുന്നതും. മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ചികിത്സ തേടിയ 21 കുട്ടികളാണ് കഫ് സിറപ്പ് കഴിച്ചതിനെ തുടർന്ന് ഇതുവരെ മരിച്ചത്. എന്താണ് ഇത്തരമൊരു ദുരന്തത്തിലേക്ക് നയിച്ചത്? ആരാണ് ഇതിലെ കുറ്റക്കാർ? നോക്കാം. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. മധ്യപ്രദേശിൽ നിന്നുള്ള 18 കുട്ടികൾ, രാജസ്ഥാനിൽ നിന്നും 3 പേർ ഉൾപ്പെടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ ഫാർമസ്യൂട്ടിക്കൽ ദുരന്തങ്ങളിൽ ഒന്നിലേക്ക് വഴിവെച്ചത് അസുഖം ഭേദമാക്കാനായി നിർദ്ദേശിച്ച കോൾഡ്രിഫ് എന്ന ചുമമരുന്നും അതിലെ വിഷാംശവുമായിരുന്നു. മധ്യപ്രദേശിലെ ചിന്ദ്വാര ജില്ലയിൽ സർക്കാർ സർവീസിലുള്ള കുട്ടികളുടെ ഡോക്ടറായ പ്രവീൺ സോണിയാണ് തന്റെ സ്വകാര്യ ക്ലിനിക്കിൽ പനിയെയും ചുമയും തുടർന്ന് ചികിത്സ തേടിയെത്തിയ കുട്ടികൾക്കായി കോൾഡ്രിഫ് കുറിച്ചു കൊടുക്കുന്നത്. ഈ കഫ് സിറപ്പ് കഴിച്ച കുട്ടികളുടെ ചുമ കുറയുന്നതിനു പകരം ആരോഗ്യനില മോശമായി വിവിധ ആശുപത്രികളിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇവരുടെ വൃക്കയുടെ പ്രവർത്തനം ഗുരുതരമാവുകയും അത് മരണത്തിലേക്ക് നയിക്കുകയുമായിരുന്നു. കുട്ടികളുടെ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് മധ്യപ്രദേശ് സർക്കാർ കോൾഡ്രിഫ് സിറപ്പ് കമ്പനി പ്രവർത്തിക്കുന്ന തമിഴ്നാട് സർക്കാരിന് കത്തയക്കുന്നത്. തുടർന്ന് തമിഴ്നാട് ഡ്രഗ്സ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റ് കോൾഡ്രിഫിന്റെ നിർമ്മാതാക്കളായ ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനിയിലെത്തി സാമ്പിളുകൾ പരിശോധന നടത്തി. പരിശോധനയിൽ പ്ലാന്റിലെ മരുന്ന് നിർമ്മാണത്തിൽ 350 വീഴ്ചകളാണ് കണ്ടെത്തിയത്. കഫ് സിറപ്പിൽ ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ എന്ന വില കുറഞ്ഞ വ്യാവസായിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കെമിക്കൽ വലിയ അളവിൽ ഉപയോഗിച്ചതാണെന്ന് കണ്ടെത്തിയിരുന്നു. നിയമപരമായ അളവ് 0.1% ആണെങ്കിൽ കോൾഡ്രിഫിന്റെ ഒരു ബാച്ചിൽ 48% ഡൈഎത്തിലീൻ ഗ്ലൈക്കോൾ ഉപയോഗിച്ചതായിട്ടാണ് കണ്ടെത്തൽ. തുരുമ്പെടുത്ത മെഷീനുകൾ, വൃത്തിഹീനമായ അന്തരീക്ഷം എന്നിവയിലാണ് ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽസ് മരുന്നുൽപാദനം നടത്തിയിരുന്നത്. കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട് കോൾഡ്രിഫ് കഫ് സിറപ്പ് നിർമ്മാതാക്കളായ ശ്രീഷൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഉടമ രംഗനാഥനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കമ്പനിയുടെ ലൈസൻസും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. തമിഴ്നാട്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, കേരള, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങൾ ഇതിനോടകം കോൾഡ്രിഫിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. കൂടാതെ രാജ്യവ്യാപകമായ പരിശോധനയും ആരംഭിച്ചിരിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ റെയ്ഡുകൾ നടത്തുകയും സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ചുമയ്ക്കുള്ള സിറപ്പ് ഡോക്ടർമാർ നിർദ്ദേശിക്കരുതെന്നും അത്തരത്തിൽ ആരെങ്കിലും കുറിപ്പടിയുമായി വന്നാൽ മരുന്നുകൾ നൽകരുതെന്നും കേന്ദ്ര ആരോഗ്യ വകുപ്പ് ഫാർമസിസ്റ്റുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ 2022 ഒക്ടോബറിൽ ആഫ്രിക്കൻ രാജ്യമായ ഗാംബിയയിൽ ചുമമരുന്ന് കഴിച്ച് 70 കുട്ടികളും ഉസ്ബെക്കിസ്ഥാനിൽ 18 കുട്ടികളും മരിച്ച സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അന്നും മരണത്തിനു പിന്നിലെ ഇന്ത്യൻ കമ്പനികളുടെ പങ്കിനെക്കുറിച്ച് ലോകാരോഗ്യ സംഘടന സൂചന നൽകിയതുമാണ്. അന്നും വില്ലനായത് കഫ് സിറപ്പിലെ ഡൈഎത്തിലീൻ ഗ്ലൈക്കോളിന്റെയും എത്തിലീൻ ഗ്ലൈക്കോളിന്റെയും സാന്നിധ്യമായിരുന്നു. 2019 ഡിസംബറിനും 2020 ജനുവരിക്കുമിടയിൽ ജമ്മു കശ്മീരിലും 5 വയസ്സിന് താഴെയുള്ള 12 കുട്ടികൾ ചുമമരുന്ന് കഴിച്ചത് മൂലം മരിച്ചിരുന്നു. ഇത്തരം മുന്നനുഭവങ്ങൾ ഉണ്ടായിരിക്കെയാണ് വീണ്ടും ഇത്തരം അവസ്ഥകൾ ഉണ്ടാകുന്നത് എന്നത് രാജ്യത്തെ മരുന്ന് നിയന്ത്രണ സംവിധാനങ്ങളുടെ പരാജയം കൂടിയാണ് തെളിയിക്കുന്നത്. മരുന്ന് നിയന്ത്രണ ഏജൻസികളുടെ പരിഷ്കരണങ്ങൾ ഭരണ സംവിധാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും അതൊന്നും നടപ്പാകുന്നില്ല എന്നതാണ് ആവർത്തിച്ചുള്ള ഈ ദുരന്തങ്ങൾ വെളിപ്പെടുത്തുന്നത്.